ഹലോ, എല്ലാവർക്കും മന്നാസ് രുചിക്കൂട്ടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗൺ ടൈമിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ കോവക്കയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. കോവക്ക സാധാരണ നമ്മൾ വീടുകളിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കോവക്ക ഫ്രൈ അല്ലെങ്കിൽ കോവക്ക മെഴുക്ക് പുരട്ടി, ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്നത്, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഇതൊരു കറിയാണ്, മസാല കറി, കോവക്ക മസാല പോലെ ഒരു കറിയാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഈ കറി ചെയ്തിട്ട് ഇതുപോലത്തെ കറിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പോയി നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ കുറച്ച് കോവക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്നുള്ള രീതി ഞാൻ കാണിച്ചു തരാം. അതിനെ നമുക്ക് ഒരു കോവക്ക എടുക്കാം. എന്നിട്ട് കോവക്കയുടെ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അറ്റം രണ്ടും കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഒന്ന് നമ്മൾ ഇതേപോലെ പകുതിക്ക് വെച്ച് കട്ട് ചെയ്യാം. പകുതിക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അത് ഇങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗം, ഇപ്പം നമ്മൾ ഇങ്ങനെയല്ലേ, ഈ ഭാഗം വരുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതേപോലെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുക. സെൻറ്റർ കണ്ടോ, ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഇങ്ങനെ വരും. ഈ രീതിയിൽ വരും കണ്ടോ, രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അതല്ലാതെ വേറൊരു രീതിയിലും കൂടെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ തന്നെ രണ്ടറ്റവും കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇങ്ങനെയും കട്ട് ചെയ്യാം. ഒരു സൈഡ് തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്യാം, ഒരു ഫ്ലവർ പോലെ. ഈ രണ്ട് രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെക്കട്ടെ ആദ്യമേ. ഇപ്പം ഇതേപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് മതി, എല്ലാം 1/4 ടീസ്പൂൺ വെച്ച് മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒരു സൈഡിലേക്ക് മസാല പിടിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മസാല പൊടിക്കാൻ വേണ്ടിയാണ് അത് ചൂടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ കോവക്ക പുരട്ടി വെച്ച സമയം കൊണ്ട് മുഴുവൻ മല്ലി 1 ടേബിൾ സ്പൂൺ, കടലപ്പരിപ്പ് 1 ടീസ്പൂൺ, ഉഴുന്ന് 1 ടീസ്പൂൺ, പെരുംജീരകം 1 ടീസ്പൂൺ, കുരുമുളക് 1 ടീസ്പൂൺ, ചെറുജീരകം 1 ടീസ്പൂൺ, പിന്നെ ഒരു 4 ഉണക്കമുളക്. ഇത് ഇത്രയും നമ്മൾ ഈ ചീനച്ചട്ടിലേക്ക് അല്ലെങ്കിൽ പാനിലേക്ക് നമ്മൾ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മസാലകളൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം ഇത് ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വയ്ക്കാം. പൊടിക്കണ ചെറിയ ജാറിലേക്ക് ഇട്ടാൽ മതി. ഇനി അതൊന്ന് ആറിയ ശേഷം പൊടിച്ചെടുക്കാം. ചൂടാറിയ ശേഷം നന്നായിട്ട് നമ്മൾ മസാല എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല പുരട്ടാൻ വെച്ചിട്ടുണ്ടായില്ലേ, ആ കോവക്ക നമുക്ക് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്താൽ മതി. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനിടയിൽ നമ്മൾ മീൻ വറുക്കുമ്പോൾ മീൻ മറിച്ചിടുന്ന പോലെ തന്നെ ഒന്ന് മറിച്ച് തിരിച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്യണം. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ ഇതിൻ്റെ സ്കിൻ ഇങ്ങനെ മാറും. ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് വേറൊരു പാൻ എടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു സവാള, ചെറിയ സവാള മതി കേട്ടോ, അതും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിട്ടോട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരണവരെ നമുക്ക് ഇളക്കി കൊടുക്കാവേ.
ഇപ്പോൾ സവാളയൊക്കെ നന്നായി വാടി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല കൂട്ടിയില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് വാളംപുളിയാണ്. ഒരു ചെറിയ പകുതി ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയുടെ വെള്ളമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വാളംപുളി താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തക്കാളി അരിഞ്ഞിട്ടാലും മതി കേട്ടോ. അത് നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് തക്കാളി അതിനൊപ്പം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. വാളംപുളി നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവക്കയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ മസാലകളും ആ വെള്ളമൊക്കെ ശരിക്കും പിടിക്കുന്ന രീതിയിൽ. ഇപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കൂട്ടി കൊടുക്കാം. നമ്മൾ ഇതുവരെ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. ഇനി നമ്മൾ തീ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ അതനുസരിച്ച് ഉപ്പൊക്കെ കറക്റ്റ് ആക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ നന്നായിട്ട് തിളച്ച ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് പിന്നെ നമ്മൾ ഒരു 5 മിനിറ്റ് ഇതേപോലെ തന്നെ വെച്ചായിരുന്നു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ ഇപ്പോൾ ഗ്രേവി എല്ലാം കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. നല്ല മണം കേട്ടോ. നല്ല മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്, പുളിയെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കോവക്ക കറി റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കോവക്ക കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇതുപോലത്തെ കറി ആരെങ്കിലും കോവക്ക വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ ഫ്രണ്ട്സ്. I have a dream, that's all I need. I'll make it happen with some work and belief. Know what I want, so I'll take it on. I've made mistakes, but mistakes make you strong.